വെൽക്കം ഫ്രണ്ട്സ്, ഞാൻ ലിജോ. എം4 ഫാംടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ പഞ്ചാബിലെ സോനു ഗോഡ് ഫാം, അതായത് ബസോഡ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള സോനു ഗോഡ് ഫാമിൽ ഒരു കുറച്ച് ആടുകളെ നോക്കാൻ വേണ്ടി പോയി. അതായത് ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ, നമ്മുടെ മോഹൻദാസ്, അതുപോലെ സിറാജ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം സൂപ്പർ ആടുകളാണ്. നല്ല പഞ്ചുള്ള, ചെവി നീളമുള്ള, നല്ല അടിപൊളി ബീറ്റൽ ആടുകളാണ്. പക്ഷേങ്കിൽ തൂക്കിത്തരില്ല. അപ്പം എവിടെയെങ്കിലും ആടുകളെ, അതായത് ബീറ്റൽ ആടുകളെ തൂക്കി കിട്ടാവുന്ന ഏതെങ്കിലും ഫാം ഉണ്ടോ എന്നുള്ള ഞങ്ങളുടെ അന്വേഷണത്തിൽ ലാസ്റ്റ് ഞങ്ങൾക്ക് ഹരിയാനയിൽ ഒരു ഫാം ഉണ്ടെന്ന് അറിഞ്ഞു. മുസ്തഫ മേവാത്ത് ഗോഡ് ഫാം. അപ്പോൾ ആ മുസ്തഫ മേവാത്ത് ഗോഡ് ഫാമിൽ എങ്ങനെ പോകാം, അവരുടെ തൂക്കി തരുമെങ്കിൽ എത്ര രൂപ കിലോയ്ക്ക്, ഏതൊക്കെ ബ്രീഡ്, ബീറ്റൽ, കരോളി, ബാർബരി, തോത്താപ്പരി, അങ്ങനെ ഏതൊക്കെ ബ്രീഡുകളാണ് അവർ തൂക്കി തരിക, എന്താണ് റേറ്റ്, എന്താണ് വില. അപ്പോൾ ഈ വക കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ എൻഡ് വരെ കാണുക. മുസ്തഫ ഗോഡ് ഫാം എന്ന് പറഞ്ഞാൽ അവർ കേരളത്തിൽ ഒത്തിരി പേർക്ക് ആടിറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പലർക്കും ആടുകളുടെ ലോഡ് വരുന്നുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അത് ഈ മുസ്തഫ ഗോഡ് ഫാമിൽ നിന്ന് വരുന്ന ആടുകളായിരിക്കും. അപ്പോൾ ഏതായാലും വീഡിയോ എൻഡ് വരെ കാണുക. നമ്മൾ പോയ റൂട്ട് അതും വീഡിയോയിൽ എഴുതി വരുന്നുണ്ട്, കാണുക. അതായത് ഡൽഹി ടു ന്യൂ എന്ന് പറയുന്നൊരു സ്ഥലം, ന്യൂ മേവാത്ത്. അവിടുന്ന് ഫിറോസ്പൂർ ജിർക്ക എന്ന് പറയുന്നൊരു സ്ഥലം, അവിടുന്ന് ഷംഷാബാദ് എന്ന് പറയുന്നൊരു വില്ലേജ്. ഈ ഫിറോസ്പൂർ ജിർക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് 4-5 കിലോമീറ്ററാണ് ഈ ഷംഷാബാദ് എന്ന് പറയുന്ന വില്ലേജ്. അവിടെയാണ് ഈ മുസ്തഫ മേവാത്ത് ഗോഡ് ഫാം. അപ്പോൾ വീഡിയോ കാണുക, എവിടെയെങ്കിലും ഉപകാരപ്പെടും. അപ്പം ഞങ്ങൾ ഏകദേശം 100-200 കിലോമീറ്റർ യാത്ര ചെയ്ത് ഈ മുസ്തഫ ഗോഡ് ഫാമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ ബീറ്റലുണ്ട്. ഒത്തിരി സൂപ്പർ ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. ചില ബീറ്റൽ നല്ലതാണ്, പക്ഷെ ചിലതിനത്ര ചെവി നീളമൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, ബീറ്റലാണ്. പിന്നെ 1-2 ബാർബരി ആടുകളുണ്ട് ഇടയ്ക്ക്. അതുപോലെ തന്നെ കരോളി ഉണ്ട്. അതുപോലെ തന്നെ തോത്താപ്പാരി 1-2 ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫാമാണ് ഇത്. നമ്മുടെ ഹരിയാനയാണ്, രാജസ്ഥാനുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ മരുഭൂമിയാണ്, ഒത്തിരി അധികം പച്ചപ്പൊന്നുമില്ല. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്, കാണാൻ അത്യാവശ്യം രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമ്മളിവരോട് ചോദിച്ചു, ഇത് എത്ര രൂപ കിലോയ്ക്ക് ഞങ്ങൾക്ക് തരും. അപ്പോൾ അങ്ങനെ 300 രൂപ തുടങ്ങി ലാസ്റ്റ് 280 രൂപയിൽ അവസാനിച്ചു. അതായത് 280 രൂപ 1 കിലോയ്ക്ക് വെച്ച്, അതായത് ജീവനോടെ ലൈവ് വെയിറ്റ് തൂക്കി നമുക്ക് തരും. അങ്ങനെ അതിനിടയ്ക്ക് ഞങ്ങൾ ഈ ഇറച്ചിയാടുകളെ കുറിച്ച് ചോദിച്ചു. ഇറച്ചിയാടുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇറച്ചിയാടുകൾ തുടക്കത്തിൽ 200 രൂപ കിലോ പറഞ്ഞു. അത് കഴിഞ്ഞ് അത് മെല്ലെ നമ്മൾ കേരളത്തിൽ നിന്ന് വന്നവരാണ്, ഇത്രയും ദൂരത്തു നിന്ന് വന്നവരാണ്, അതുകൊണ്ട് ലേശം ഡിസ്കൗണ്ടൊക്കെ തരാമെന്ന് പറഞ്ഞ് 190 രൂപ പെർ kg കണക്കിന് തരാമെന്ന് പറഞ്ഞു.
അപ്പം എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എല്ലാ ട്രാൻസ്പോർട്ടേഷന് ലോറികളുണ്ട്. അവരുടെ അടുത്ത് ലോറികളുണ്ട്. ഒരു ലോറിയിൽ ഏകദേശം 200-210 ആടുകൾ വരെയൊക്കെ കൊണ്ടുപോകാം. 100 ആടുകളും പോകും. അപ്പോൾ ലോറി ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം നല്ല സെറ്റപ്പാണ്. ഇഷ്ടംപോലെ ലോഡുകൾ പോകുന്നുണ്ട് ഡെയിലി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷന് വേണ്ട ഈ പേപ്പേഴ്സ്, അതായത് കടലാസ്, അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള അവർക്ക് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും എന്നൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത്. അങ്ങനെ ലാസ്റ്റ് ഇതെല്ലാം കണ്ട് ഇതെല്ലാം മനസ്സിലാക്കി ഇതിന് ശേഷം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ മേവാത്ത് എന്ന് പറയുന്ന ഏരിയ അത്യാവശ്യം ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ടായിട്ടോ പൈസയൊക്കെ കൈ പിടിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമില്ല. ലേശം റിസ്ക് ഉള്ള ഏരിയയാണ്, ലേശം ബുദ്ധിമുട്ടുള്ള ഏരിയകളാണ്. അപ്പോൾ അവിടെ തനിച്ചോ രണ്ടാളായിട്ടൊന്നും പോകാണ്ടിരിക്കുക. പിന്നെ ലേശം പിടിച്ചു പറിയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ സൂക്ഷിച്ചു പോവുക ആരെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിൽ. അതുപോലെ തന്നെ പൈസയുടെ, അതായത് നമ്മുടെ ചാനലിലൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത് ഒരു തരത്തിലും അവരുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു പ്രൂഫല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കണ്ട് ഡീൽ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. വേറെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഏതായാലും വീഡിയോ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ലൈക്കിൻ്റെ ആ ബട്ടണിൽ ഒരു 5-6 പ്രാവശ്യം കുത്തി കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്കൊരു പ്രോത്സാഹനമുള്ളൂ. നിങ്ങൾ പ്രോത്സാഹിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യും? അതുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പം പറയും കമൻറ്റുകളൊക്കെ മറുപടി തരുന്നില്ല. ലേശം അസുഖമൊക്കെ ആയിരുന്നു. ലേശം ഇപ്പോൾ ഇതുകൊണ്ടോ ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പനി, ചുമ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇത്രയൊക്കെ ആയുള്ളൂ. ഏതായാലും സ്റ്റേ ട്യൂൺഡ്. നല്ല നല്ല വീഡിയോസ് ഇനിയും വരും. സത്യസന്ധമായ നല്ല നല്ല വീഡിയോസിന് വേണ്ടി M4 FarmTech സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. താങ്ക് യു.